Namaste. How are you all? Good morning. Rise and shine. It's a brand new day. Good morning. What are you doing? എൻ്റെ കുക്കിംഗ് മോസ്റ്റ്ലി രാവിലെ എണീച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എഗ് റോസ്റ്റ് ആൻഡ് പൂരി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ മഷ്റൂം മസാല ആൻഡ് റൈസ് ഫോർ ലഞ്ച്. These days we like steamed eggs more than boiled. Have you ever tried it? വീട്ടിൽ വിളക്ക് കൊളുത്തിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ്. I feel it has a calming effect on our soul which makes us so happy and so relaxed. Rain, rain, don't go away. Stay here for some days. Oh, it's raining now. Are you excited to see the rain? ആകെ കുറച്ച് ഡ്രിസിൽ ചെയ്യണേ ഉള്ളൂ, അപ്പോഴേക്കും വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങി. സിറ്റി ലൈഫ്. ആരാ മുണ്ട് ചുറ്റി വന്നിരിക്കുന്നത്? കുളിച്ചാ? ഓക്കെ, ഡ്രസ് ചെയ്യാം. റെഡി? ഇനി നെക്സ്റ്റ് പരിപാടി ബെഡ് ഒതുക്കൽ. അപ്പൊ നമുക്ക് ഒതുക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, we ride back. Ready. So easy, like just one snap and it's all done. Sweet corn. ലാസ്റ്റ് ടൈം സൂപ്പർ മാർക്കറ്റ് പോയപ്പോൾ വിഹാന് വേണം പറഞ്ഞിട്ട് എടുത്തതാ. ആൻഡ് ഇറ്റ് വാസ് എ പെർഫെക്റ്റ് സ്നാക്ക് ഫോർ ടുഡേ. മഴ, കോൺ ചുട്ടത്, ചായ, പെർഫെക്റ്റ്. ശരിക്കും രണ്ടെണ്ണം കൂടി എടുക്കായിരുന്നു. ഇപ്പൊ തോന്നാം എന്തായിരുന്നു ഇത് മൈൻഡ്. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഈ സ്നേഹം വേറെ ഒന്നല്ല, ചായക്ക് വേണ്ടി സോപ്പ് ഇടലാണ്. കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഗ്രോസറി ഷോപ്പ്. ഈ ഡെക്കറേഷൻ ന്യൂ ഇയർ വരയ്ക്ക് ഉണ്ടാവും. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. Then we went to a restaurant. Vihan looks annoyed because most of the time when we eat out, we go to Payyanu restaurant. But what to do? It's tried and tested. We like the food there. It tastes good. ഈ കഴിക്കുന്ന ഡിഷിൻ്റെ പേരാണ് ചിക്കൻ ചുട്ടത്. ഇറ്റ് വാസ് എക്സ്ട്രീംലി ഗുഡ്, എസ്പെഷ്യലി അതിൻ്റെ ഒപ്പം സെർവ് ചെയ്ത ചട്നി. നല്ല മുളക് ചട്നി, നല്ല എരിവായിരുന്നു, എന്നാലും കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല വൈകി. ഞങ്ങൾ വേഗം വീട്ടിൽ പോയി. Jingle bells, jingle bells. So അങ്ങനെ ഒരു ദിവസം കൂടിയും കഴിഞ്ഞു. So it's time to end our video. See you soon. Ta-ta. Thanks for watching. Bye.